വെൽക്കം ബാക്ക് ടു സ്റ്റഡി വേൾഡ്. റീഡിങ്സ് ഓൺ ലൈഫ് ആൻഡ് നാച്ചുറിലെ ലാസ്റ്റ് ചാപ്റ്ററായ ഗോയിങ് ലോക്കൽ എന്ന ചാപ്റ്ററിലെ കോംപ്രഹെൻഷൻ പാരഗ്രാഫ് SE ക്വസ്റ്റ്യൻസ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നുള്ളത്. സോ ഈ ഒരു ക്വസ്റ്റ്യൻ ആൻസേഴ്സ് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. ഈ ഒരു ക്വസ്റ്റ്യൻ ആൻസേഴ്സ് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. മറ്റു ചാപ്റ്റേഴ്സിൻ്റെ ഒക്കെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് നോട്ട്സൊക്കെ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സോ ആ ഒരു നോട്ട്സും ക്വസ്റ്റ്യൻ ആൻസേഴ്സൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ പ്ലേലിസ്റ്റിൽ ചെക്ക് ചെയ്യുക. സോ ഈ ഒരു നോട്ട്സ് ക്വസ്റ്റ്യൻ ആൻസേഴ്സൊക്കെ നിങ്ങൾക്ക് തീർച്ചയായും ഹെൽപ്ഫുൾ ആണെന്ന് ഞാൻ വിചാരിക്കുന്നു. സോ ഈ ഒരു സബ്ജക്റ്റിൽ ഏതൊക്കെ ക്ലാസ്സസ് ആണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് തീർച്ചയായും കമൻറ്റ് ചെയ്യുക. സോ ടൈം അനുസരിച്ച് ആ ഒരു ക്ലാസ്സസ് നിങ്ങൾ സജസ്റ്റ് ചെയ്ത ആ ക്ലാസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.